ഹലോ ഹായ് നമസ്കാരം വെൽക്കം ബാക്ക് ടു ജെസ്സി സ്പോട്ട്ലൈറ്റ് ജെസ്സി സ്പോട്ട്ലൈറ്റ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഡെയിലി അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കോവിഡിന്റെ വ്യാപനത്തെ തുടർന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് ആനുകൂല്യങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് നേടിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മൾക്ക് ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള 1000 രൂപയുടെ വിതരണം. ഇതിനെ എങ്ങനെ അപേക്ഷിക്കാം, എവിടെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ കോവിഡിന്റെ സാഹചര്യത്തിൽ വീണ്ടും സൗജന്യ കിറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് ആർക്കാണ് ലഭിക്കുക എന്നതെല്ലാം സംബന്ധിച്ച വിശദമായ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അതുകൊണ്ട് തുടക്കത്തിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുതേ. നമ്മൾക്കറിയാം BPL കുടുംബങ്ങൾക്ക് 1000 രൂപയുടെ ധനസഹായം, അതുപോലെ തന്നെ ക്ഷേമനിധി അംഗങ്ങൾക്ക് 1000 രൂപയുടെ ധനസഹായവും പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ എങ്ങനെ അപേക്ഷിക്കാം എന്ന് കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു. BPL കുടുംബങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം സഹായം ലഭിച്ചപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ നമ്മളുടെ ആധാറിൻ്റെ കോപ്പിയും ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും ഒക്കെ നൽകിയിരുന്നു. അപ്പോൾ ഗവൺമെൻറ് പറയുകയുണ്ടായി ഇനി ഒരു ആവശ്യം വരികയാണ് എങ്കിൽ ഇത് ഉപയോഗിക്കാമെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മിക്കവാറും ഈ രീതിയിൽ തന്നെ ഈ ധനസഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി പുതിയ റേഷൻ കാർഡുകളൊക്കെ ലഭിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് വീണ്ടും അപേക്ഷ വയ്ക്കുവാനും സാഹചര്യം ഉണ്ടായിരിക്കും. ഇതിനെ സംബന്ധിച്ച് വിശദമായ വീഡിയോകൾ തന്നെ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി ക്ഷേമനിധിയിൽ അംഗങ്ങളായിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ക്ഷേമനിധിയിലായി അംഗങ്ങളായിരിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ തങ്ങളുടെ അംശാദായം മിക്കവാറും ഒക്കെ അടയ്ക്കുന്നത് ഏതെങ്കിലും ഏജൻറ്റ് വഴിയായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഏജൻറ്റ് ഉണ്ടായിരിക്കും. ഇല്ലാത്ത ആളുകൾ നേരിട്ട് അടയ്ക്കുന്നവരും ഉണ്ടാകും. അതുപോലെ തന്നെ ഏജൻറ്റുമാരുടെ മുഖാന്തരമാണ് നിങ്ങൾ നിങ്ങളുടെ അംശാദായം അടയ്ക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എല്ലാവരുടെയും കൈകളിൽ ഫോൺ നമ്പർ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളവർ തങ്ങളുടെ ഏജൻറ്റുമാരെ ഒന്ന് ബന്ധപ്പെടുക. ഇപ്പോൾ ഏജൻറ്റുമാർ ഇതിനുവേണ്ടി സഹായിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ ആധാറിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കും നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മുഖാന്തരം നിങ്ങൾക്ക് ഈ ഒരു സഹായത്തിന് വേണ്ടി ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെയാണോ നിങ്ങളുടെ ഏജൻറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഇല്ലാത്ത പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ഷേമനിധി ബോർഡുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ എൻ്റെ അറിവുകൾ ഈ ഒരു രീതിയിൽ വിതരണത്തിന് വേണ്ടി ആളുകൾ അപേക്ഷ കൊടുക്കുന്നുണ്ട്. തങ്ങളുടെ ഏജൻറ്റുമാരെയാണ് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ആധാർ ഡീറ്റെയിൽസും നൽകി കോൺടാക്ട് ചെയ്യുന്ന അവർ മുഖാന്തരം ക്ഷേമനിധിയിലേക്ക് അപേക്ഷ കൊടുത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറുന്ന ഒരു രീതി ഇപ്പോൾ നിലവിൽ കാണുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ സാധിക്കുമോ എന്ന് നിങ്ങളുടെ ഏജൻറ്റുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ലോക്ക്ഡൗൺ തുടരും പോലും നമ്മുടെ കാലാവസ്ഥ വളരെ മോശമായി ഇരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് തങ്ങളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി കടലിലൊന്നും പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ഇവർക്ക് ഒരു കൈത്താങ്ങ എന്ന രീതിയിൽ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പുതിയ ഒരു ആനുകൂല്യം പ്രഖ്യാപിക്കുകയുണ്ടായി. മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാവർക്കും തന്നെ വീണ്ടും സൗജന്യ കിറ്റുകൾ നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. റേഷൻ കാർഡിന് ലഭിക്കുന്ന കിറ്റുകൾക്ക് പുറമെ വീണ്ടും സൗജന്യ കിറ്റുകൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാവുന്നതാണ്. അതുപോലെ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പാല് വിപണനം ചെയ്യാൻ സാഹചര്യം ഇല്ലാതെ ഇരിക്കുന്ന ഒരു സന്ദർഭമാണ്. മിൽമ പാലിൻ്റെ സംഭരണം കുറച്ചിരിക്കുകയാണ്. കാരണം അവർക്കും വിതരണം ചെയ്യുവാനോ തമിഴ്നാട്ടിലേക്ക് കയറ്റി അയച്ച് അത് പൊടി രൂപത്തിലാക്കുവാനോ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷീര കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പാല് തൊട്ടടുത്തുള്ള അംഗൻവാടി വഴി അല്ലെങ്കിൽ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെൻ്ററുകളിലേക്ക് എത്തിക്കുക, അവിടെയുള്ള രോഗികൾക്ക് വേണ്ടി നൽകുക, ഈ രീതിയിൽ അവരുടെ കൈകളിൽ നിന്ന് പാല് സംഭരിക്കാൻ ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുൽപ്പാദിപ്പിക്കുന്ന പാലിന് ഒരു വിപണി കൂടി ലഭിക്കുകയാണ്. അതുപോലെ തന്നെ അംഗൻവാടിയിലൊക്കെ പേര് കൊടുത്തിരിക്കുന്ന രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കുഞ്ഞു കുട്ടികൾക്ക് അവരുടെ കുടുംബങ്ങൾക്കും ഇതിലൂടെ ഒരു സഹായം ലഭിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ പുതിയതും വളരെ ഇൻഫോർമേറ്റീവുമായ മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.